ബാബരി മസ്ജിദ് തകർത്തിലെ ഗൂഢാലോചന കേസിൽ എല്ലാ പ്രതികളെയും വെറുതെ വിട്ട വിധിയിൽ പ്രതികരണവുമായി വിവിധ രാഷ്ട്രീയ പാർട്ടികളും പ്രമുഖരും. അയോധ്യയിൽ പള്ളി ഉണ്ടായിരുന്നില്ലെന്നും പുതിയ ഇന്ത്യയിലെ നീതി ഇതാണെന്നുമാണ് ആക്ടിവിസ്റ്റും അഭിഭാഷകനുമായ പ്രശാന്ത് ഭൂഷൺ പ്രതികരിച്ചത്. CBI തന്നെ അപ്പീൽ പോകണമെന്നും എല്ലാവരും സമാധാനവും മതസൗഹാർദ്ദവും കാത്തു സൂക്ഷിക്കണമെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ ഹൈദരലി ശിഹാബ് തങ്ങൾ പ്രതികരിച്ചു. നിയമവിരുദ്ധമായും അക്രമ മാർഗത്തിലൂടെയും ബാബരി മസ്ജിദ് തകർത്തവർക്ക് ശിക്ഷയില്ലാതെ പോയി. അത് വളരെ നിർഭാഗ്യകരം തന്നെയാണ്. ബാബരി മസ്ജിദ് തകർത്തിട്ട് തന്നെ ഇല്ലെന്നും പള്ളി ഇപ്പോഴും നിലനിൽക്കുന്നുവെന്ന് പറയും പോലെയാണ് വിധിയെന്നും മുസ്ലിം ലീഗ് നേതാവും MPയുമായ PK കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ബാബരി മസ്ജിദ് തകർത്തിട്ടേ ഇല്ല എന്ന് പറയുന്നതിന് തുല്യമായി പോയത്. പള്ളി അക്രമ മാർഗത്തിലൂടെ തകർത്തതാണ്. CBI കോടതിയുടെ വിധി ഭരണഘടനാ മൂല്യങ്ങൾക്ക് നിരക്കാത്തതാണെന്നും സുപ്രീം കോടതി വിധിക്ക് എതിരാണെന്നുമായിരുന്നു കോൺഗ്രസ് ദേശീയ വക്താവ് രൺദീപ് സുർജേവാലയുടെ പ്രതികരണം. വിധി നീതിയോടുള്ള പൂർണ്ണ പരിഹാസമാണെന്ന് CPM ചൂണ്ടിക്കാട്ടി. ബാബരി മസ്ജിദ് സ്വയം പൊട്ടിത്തെറിച്ചതാണോ എന്നും CPM ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി ചോദിച്ചു. ഇന്ത്യ വീണ്ടും കൊല്ലപ്പെട്ടെന്നായിരുന്നു DYFI ദേശീയ പ്രസിഡന്റ് മുഹമ്മദ് റിയാസിന്റെ പ്രതികരണം. എന്നാൽ BJPക്കൊപ്പം കോൺഗ്രസിനെയും കടന്നാക്രമിച്ചാണ് DYFI സംസ്ഥാന പ്രസിഡന്റ് MA റഹീം പ്രതികരിച്ചത്. വിധി മതനിരപേക്ഷ ഇന്ത്യയുടെ മരണമണിയാണെന്നും ബാബരി മസ്ജിദ് തകർത്ത കേസ് അട്ടിമറിച്ചതിൽ ഒന്നാം പ്രതി കോൺഗ്രസ് ആണെന്നും AA റഹീം കൂട്ടിച്ചേർത്തു. വേദനാജനകവും അപമാനകരവും അവിശ്വസനീയവുമാണെന്നാണ് വിധിയെക്കുറിച്ച് PDP ചെയർമാൻ അബ്ദുൽ നാസർ മഹദിനിയുടെ പ്രതികരണം. ഫേസ്ബുക്ക് കുറിപ്പിലാണ് മഹദിനി കോടതി വിധി അപമാനകരമാണെന്ന് ചൂണ്ടിക്കാട്ടിയത്. വിധി ഇന്ത്യ രാജ്യത്തെ നിയമവാഴ്ചയുടെ തകർച്ച തെളിയിക്കുന്നതാണെന്ന് ജമാഅത്തെ ഇസ്ലാമി പ്രതികരിച്ചു. നിയമ സംവിധാനത്തിൻ്റേത് നിരാശ പടർത്തുന്ന വിധിയാണെന്നും തുടർ നിയമ പോരാട്ടം ദേശീയ തലത്തിൽ കൂട്ടായി ആലോചിക്കുമെന്നും ജമാഅത്തെ ഇസ്ലാമി അസിസ്റ്റന്റ് അമീർ P മുജീബ് റഹ്മാൻ പറഞ്ഞു. വിധിയെ രൂക്ഷ ഭാഷയിൽ വിമർശിച്ച് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളും രംഗത്തെത്തി. രാജ്യത്തെ മുസ്ലിം സഹോദരങ്ങളോട് മാപ്പ് ചോദിക്കുന്നുവെന്നാണ് കോൺഗ്രസ് നേതാവ് മാത്യു കുഴൽനാടൻ പ്രതികരിച്ചത്. മഹാത്മാഗാന്ധി വധ ഗൂഢാലോചന കേസിൽ നിന്ന് സവർക്കർ അടക്കമുള്ള ഹിന്ദുത്വവാദികൾ രക്ഷപ്പെട്ടതും ഇങ്ങനെ തന്നെയാണെന്നായിരുന്നു VT ബൽറാം MLAയുടെ പ്രതികരണം. ഭാരതത്തിൻ്റെ നിയമവ്യവസ്ഥയിൽ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ട ദിനമാണ് ഇന്ന്. ഇത്രയുമധികം വിഷ്വൽ എവിഡൻസ് ഉള്ള ബാബരി മസ്ജിദ് കേസിൽ ഇതാണ് കോടതി വിധിയെങ്കിൽ ഇനി നമ്മൾ എങ്ങോട്ടാണെന്നായിരുന്നു KS ശബരിനാഥിൻ്റെ ചോദ്യം. ഇന്ത്യൻ ജുഡീഷ്യറിയുടെ കറുത്ത ദിനമാണെന്ന് AIIM MPയും പാർട്ടി മേധാവിയുമായ അസദുദ്ദീൻ ഉവൈസി അഭിപ്രായപ്പെട്ടു. സിനിമാ പ്രവർത്തകരും വിധിക്കെതിരെ രംഗത്തെത്തി. ബാബരി മസ്ജിദ് സ്വയം തകർന്നു വീഴുകയായിരുന്നു എന്ന ഒറ്റവരി കുറിപ്പാണ് ബോളിവുഡ് നടി സ്വര ഭാസ്കർ ട്വിറ്ററിലിട്ടത്. വിശ്വസിക്കുവിൻ, ബാബരി മസ്ജിദ് ആരും തകർത്തതല്ല എന്നാണ് പരിഹാസ രീതിയിൽ സിനിമാ സംവിധായകൻ ആഷിഖ് കപൂർ ഫേസ്ബുക്കിൽ കുറിച്ചത്. പ്രതീക്ഷിച്ച വിധിയാണെന്നും കഴിഞ്ഞ 28 വർഷമായി നമ്മെ മണ്ടന്മാരാക്കുകയായിരുന്നുവെന്നും നടി രഞ്ജിനി ഫേസ്ബുക്കിൽ കുറിച്ചു. ഒരു ദിവസം ബാബരി മസ്ജിദ് ആത്മഹത്യ ചെയ്തു, ഗാന്ധിജി ചെയ്ത പോലെ എന്നാണ് എഴുത്തുകാരനും തിരക്കഥാകൃത്തുമായ ഉണ്ണിയാർ ഇൻസ്റ്റാഗ്രാമിൽ എഴുതിയത്.